ഈ കൂട്ടത്തില് കൂട്ടുപായസം ഇഷ്ടമുള്ളവരൊന്ന് കൈവയ്ക്കേ. ആ സൗസോ മാത്രമേ കൈവയ്ക്കുള്ളൂ. അല്ല, നിങ്ങൾക്കാർക്കും കൂട്ടുപായസം ഇഷ്ടമല്ലേ? കൈ പൊക്കിയിട്ട് എന്താ കാര്യം? കൂട്ടുപായസം മോഹൻ ഉണ്ടാക്കി തരുമോ? ഞാൻ ഉണ്ടാക്കി തരില്ല, പക്ഷേ പ്രിയന്റെ അമ്മ ഉണ്ടാക്കി തരും. എല്ലാരും വിളിക്കടാ. നാളെ തുലാപ്പത്ത്. എല്ലാ തുലാപ്പത്തിനും അമ്മ വീട്ടിൽ ചില പൂജകളൊക്കെ നടത്തും. നിങ്ങളെ എല്ലാരെയും ക്ഷണിക്കാൻ പറഞ്ഞിരിക്കുക അമ്മ. എല്ലാരും വരണം. പ്രിയ, കൂട്ടുപായസം മാത്രമേ ഉണ്ടാവുള്ളൂ അതോ സദ്യ ഉണ്ടാവോ? ഉണ്ടാവും. അതുകൊണ്ടല്ലേ എല്ലാരും വിളിക്കാൻ ആന്റി പറഞ്ഞത്. നിങ്ങളാരെങ്കിലും ശോഭ ചേച്ചി ഉണ്ടാക്കുന്ന സദ്യ കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാ. പ്രിയ, ഞാൻ ഉറപ്പായിട്ടും വരും. ഞാനും ഉണ്ടാവും. സൗസു, നീ എന്താ ഒന്നും പറയാത്തെ? നീ വരുന്നില്ലേ? പായസം അടക്കം സദ്യ ഞാൻ വിട്ടുകളയോ പ്രിയ ചേട്ടാ? ഉഷ ചേച്ചി വരും പ്രിയ. പ്രിയൻചേട്ടൻ എന്നെയും വിളിക്കും. വരില്ലാന്ന് ഞാൻ എങ്ങനെയാ പറയാ? ഞാൻ അവിടെ പോകുന്നത് പ്രിയൻചേട്ടന്റെ അമ്മയ്ക്ക് ഇഷ്ടാവോ ഇല്ല. ചിലപ്പോ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്യും. അതിന്റെ പേരില് അമ്മയും പ്രിയൻചേട്ടനും തമ്മിൽ വഴക്കാവുകയും ചെയ്യും. അവിടെ നടക്കാൻ പോകുന്നത് ഒരു ഈശ്വരകാര്യ. ഞാൻ കാരണം ഒരലോസരം ഉണ്ടാവാൻ പാടില്ല. നീ ഇങ്ങനെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം വിളിക്കുകയൊന്നും വേണ്ട പ്രിയ. ഞങ്ങൾ എല്ലാരും വരും. പാറു നിക്ക്. നീ എങ്ങോട്ടായി ഓടിപ്പോകുന്നേ? എന്നെ കാണുമ്പോ മുഖം തിരിച്ച് ഓടിപ്പോകുന്ന സൂക്കേട് നിനക്ക് വീണ്ടും തുടങ്ങിയല്ലേ? ഞാനതിന് മുഖം തിരിച്ചു നടന്നില്ലല്ലോ. നടന്നു. നാളെ നടക്കുന്ന പൂജയിൽ പങ്കെടുക്കാൻ ബാക്കി എല്ലാരെയും ഞാൻ വിളിച്ചു. നിന്റെ നേർക്ക് തിരിയുമ്പോ എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയുന്നത് പോലെ നീ മുഖം തിരിച്ചൊരൊറ്റ പോക്ക്. എന്താ നിന്റെ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല പ്രിയൻചേട്ടാ. രണ്ടാമത്തെ നില ഇതുവരെ തൂത്തുവാരിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോവായിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്ന? നിന്റെ മുഖം നോക്കി എനിക്ക് മനസ്സിലാവും നീ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന്. ഇപ്പൊ പറഞ്ഞത് കള്ളോ? നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? പറ. അത് പറ. അത് പ്രിയൻചേട്ടൻ എന്നെയും പൂജയ്ക്ക് വിളിക്കില്ലേ? വരില്ലാന്ന് ഞാൻ എങ്ങനെയാ പ്രിയൻചേട്ടനോട് പറയാ? വരില്ലാന്ന് എന്തിനാ പറയുന്നത്? ഞാൻ വീട്ടില് വരുന്നത് പ്രിയൻചേട്ടന്റെ അമ്മയ്ക്ക് ഇഷ്ടാവില്ല. ദൈവകാര്യം നടക്കുമ്പോ ഞാൻ കാരണം അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല.